സുഹൃത്തുക്കളെ, കേരള ടെലിവിഷൻ ഫെഡറേഷൻ്റെ പത്രസമ്മേളനമാണ്. എന്നോട് പോയിരിക്കുന്നത് ശ്രീ വെങ്കടരാമൻ, കേരള ടെലിവിഷൻ ഫെഡറേഷൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ശ്രീ രമേശ് കേരള ടെലിവിഷൻ ഫെഡറേഷൻ്റെ മെമ്പറാണ്. ഞാൻ ബേബി മാത്യു, കെ ടി എഫിൻ്റെ പ്രസിഡൻ്റാണ്. ഇന്ന് രാവിലെ നടന്ന ചില സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനമാണ്. ഞാൻ ആ പത്രക്കുറിപ്പ് ഒന്ന് വായിക്കാം. ഇന്ന് രാവിലെ ബഹുമാന്യനായ കേരള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ വിളിച്ച പത്രസമ്മേളനത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ കാര്യാലയം മുൻകൂട്ടി അനുമതി നൽകിയ സന്നിഹിതരായ ചില മാധ്യമപ്രതിനിധികളെ അവഹേളിച്ച് പുറത്താക്കിയ സംഭവത്തിൽ കേരളത്തിലെ ടെലിവിഷൻ ചാനലുകളുടെ സംഘടനയായ കേരള ടെലിവിഷൻ ഫെഡറേഷൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട ഗവർണർ വിളിച്ചുകൂട്ടുന്ന ഏതെങ്കിലും ചടങ്ങിൽ പത്രങ്ങളുടെയോ മാധ്യമങ്ങളുടെ പ്രാതിനിധ്യം വേണ്ട എന്ന് തീരുമാനിക്കുവാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. എന്നാൽ പൊതുവായ ഒരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടുകയും അതിൽ ഇവിടെ നിയമപരമായും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ലൈസൻസോടുകൂടിയും പ്രവർത്തിക്കുന്ന ഏതെങ്കിലും മാധ്യമത്തെയോ ചില മാധ്യമങ്ങളെയോ പങ്കെടുക്കുവാൻ അനുവദിക്കാതിരിക്കുന്നത് വിവേചനപരവും ഗവർണർ എന്ന പദവിയിൽ അദ്ദേഹം എടുത്തിട്ടുള്ള സത്യപ്രജ്ഞ ലംഘനവുമാണെന്ന് അറിയിക്കട്ടെ. കേരള സർക്കാർ ലൈസൻസ് അനുവദിച്ചിട്ടുള്ള ചാനലുകളുടെ ഉള്ളടക്കം പരിശോധിക്കുവാൻ കൃത്യമായ സംവിധാനം നിലനിൽക്കുന്നുണ്ട്. ഇനി അഥവാ ബഹുമാനപ്പെട്ട ഗവർണർ പത്രസമ്മേളനങ്ങളിൽ നടത്തുന്ന പ്രസ്താവനകൾ ഏതെങ്കിലും വിധത്തിൽ മാധ്യമങ്ങൾ വ്യത്യാസപ്പെടുത്തി പ്രക്ഷേപണം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ മാധ്യമങ്ങളോട് അത് തിരുത്തി നൽകാൻ അവകാശപ്പെടാം. കൂട്ടാക്കാത്ത പക്ഷം നിശ്ചിത നിയമ നടപടികൾക്കും ഇവിടെ വ്യവസ്ഥയുണ്ട്. എന്നിരിക്കെ ഗവർണർ എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് വിവേചനപരവും തന്നിഷ്ഠവുമായി ഇന്നുണ്ടായതുപോലെയുള്ള സംഭവങ്ങൾ അദ്ദേഹം അനുവർത്തിച്ചുകൂടാ എന്ന കേരള ടെലിവിഷൻ ഫെഡറേഷൻ ശക്തമായ ഭാഷയിൽ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ നടപടി മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെയും മേലുള്ള അനാവശ്യ കടന്നുകയറ്റമാണെന്ന് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നു. ഒരേ ഒരു മാധ്യമത്തിന് ബഹുമാനപ്പെട്ട ഗവർണർ കൂടിക്കാഴ്ച നൽകുന്നതിൽ തെറ്റില്ല. എന്നാൽ ഒന്നിൽ കൂടുതൽ മാധ്യമങ്ങളോട് ഒരേ സമയം സംസാരിക്കുന്നത് ഒരു പൊതു പത്രസമ്മേളനമായി തന്നെ കണക്കാക്കണം. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ യാതൊരുവിധ വിവേചനപരമായ സമീപനം പാടില്ലെന്ന് കേരള ടെലിവിഷൻ ഫെഡറേഷൻ ആവശ്യപ്പെടുന്നു. ഈ നില തുടർന്നാൽ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനങ്ങളിൽ നിന്നും മാധ്യമങ്ങൾ മാറി നിൽക്കേണ്ട സ്ഥിതി അദ്ദേഹം തന്നെ സംജാതമാക്കും എന്ന് താഴ്മയായി ഓർമ്മിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, പത്രധർമ്മത്തിൻ്റെ ഭാഗമായി വിഷ്വൽ മീഡിയ ആണെങ്കിലും പ്രിൻ്റ് മീഡിയ ആണെങ്കിലും വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ബഹിഷ്കരണം എന്നുള്ളത് ടെലിവിഷൻ അല്ലെങ്കിൽ പത്ര സമര മാർഗമല്ല. എങ്കിലും ചില സാഹചര്യങ്ങളിൽ അത് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് തോന്നിയാണ്. ഇന്ന് രാവിലെ തന്നെ പത്രസമ്മേളനം നടന്നപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ ആ പത്രസമ്മേളനം ബഹിഷ്കരിക്കുകയുണ്ടായി. ടെലിവിഷൻ ചാനലുകൾ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല എങ്കിലും ഇങ്ങനെയുള്ള ജനാധിപത്യത്തിന് വിരുദ്ധമായ വിവേചനപരമായ, ഇത് ഡിസ്ക്രിമിനേഷനാണ്. ചില ചാനലുകൾക്ക് ചില പത്രങ്ങൾക്ക് മാത്രം വാർത്ത കൊടുക്കുക, ചിലർക്ക് കൊടുക്കാതിരിക്കുക എന്ന് പറയുന്നത് ഡിസ്ക്രിമിനേഷനാണ്. അതുകൊണ്ട് തീർച്ചയായും ചില കടുത്ത നടപടികളിലേക്ക് കേരള ടെലിവിഷൻ ഫെഡറേഷന് ചിലപ്പോൾ പോകേണ്ടി വരും. കേരളത്തിലെ ടെലിവിഷൻ ചാനലുകൾക്ക് പോകേണ്ടി വരും കൂടി വരും എന്ന് കൂടി ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. താങ്ക് യു വെരി മച്ച്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അന്ന് ഞങ്ങൾ പ്രതിഷേധിച്ചിരുന്നു. അന്ന് ഞങ്ങൾ ഞങ്ങളുടെ കെ ടി എഫിൻ്റെ ഒരു പത്രസമ്മേളനം നടത്തിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അന്ന് ഞാൻ എൻ്റെ ജനറൽ സെക്രട്ടറി കൂടിയായിരുന്നു. അന്ന് ഞങ്ങൾ മീറ്റിംഗ് കൂടി പ്രതിഷേധിച്ചിരുന്നു, പത്ര വാർത്ത കൊടുത്തിരുന്നു. ഞങ്ങൾ മന്ത്രിക്ക് അതിന് ആ പ്രതിഷേധ ലെറ്റർ അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പത്ര പ്രസ്താവന ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ടെലിവിഷനിൽ ഞങ്ങൾ കൊടുത്തിരുന്നു. ഇപ്പോൾ അതുപോലെ തന്നെ പത്രസമ്മേളനം ഇപ്പോൾ വിളിക്കാൻ എന്താ സാഹചര്യം? അന്ന് ഇതുപോലെ പത്രസമ്മേളനം ഇത്തരം സംഭവങ്ങൾ
ഇപ്പം അങ്ങനെ തോന്നുകയാണ്. അന്നുണ്ടായത് ആദ്യത്തെ ഒരു സംഭവമായിരുന്നു. അന്ന് ഞങ്ങൾ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ, നമ്മുടെ പത്രധർമ്മം എന്ന് പറയുന്നത് വാർത്ത കൊടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഒരു സമര രീതിയിലേക്ക് പോകണ്ട, നമുക്ക് അവരെ അറിയിക്കാം എന്നുദ്ദേശിച്ച് അവരെ അത് റൈറ്റിങ്ങിൽ തന്നെ മന്ത്രിക്കും കൊടുക്കുകയും പത്രസമ്മേളനം അല്ല പക്ഷെ പത്രവാർത്ത കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇത് തുടർച്ചയായി നടക്കുന്ന ഒരു സാഹചര്യത്തിൽ, ഈ ജനാധിപത്യ സംവിധാനത്തിൽ ടെലിവിഷൻ ചാനലുകൾക്ക് ഉപേക്ഷിക്കാൻ പറ്റും എന്നൊന്ന് ഓർമ്മിപ്പിക്കാൻ കൂടി ആണ് ഈ പത്രസമ്മേളനം. ഗവർണർ അദ്ദേഹത്തിന് അദ്ദേഹം കഴിഞ്ഞ ആഴ്ച അദ്ദേഹം ഇതുപോലെ ഒരു രണ്ടാഴ്ച മുമ്പ് അദ്ദേഹം ഇതുപോലെ ചാനലുകളെ, കേരളത്തിലെ 6 ടെലിവിഷൻ ചാനലുകൾ അദ്ദേഹം പത്രസമ്മേളനത്തിന് അനുവാദം കൊടുത്തില്ല. അപ്പോൾ ഞങ്ങൾ KTF അദ്ദേഹത്തിന് വളരെ വിശദമായി ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഞങ്ങളൊരു കത്ത് കൊടുക്കുകയും അദ്ദേഹം ആ കത്തിന് മറുപടി തന്നിട്ടില്ല. പക്ഷേ അതിനുശേഷമുള്ള പത്രസമ്മേളനത്തിൽ നിന്ന് ആ ചാനലുകൾ അദ്ദേഹം ബഹിഷ്കരിച്ചിരുന്നില്ല. ആ 6 ചാനലുകളുടെ പേര് എഴുതി തന്നെ ഞങ്ങൾ കൊടുത്തിരുന്നു, ലെറ്റർ അദ്ദേഹത്തിന് കൊടുത്തിരുന്നു. വീണ്ടും ഇത് ആവർത്തിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഇന്ന് പത്രസമ്മേളനം വിളിക്കുന്നത്. നമ്മൾ ചില കാര്യങ്ങളിൽ പോകേണ്ട സമയത്ത് എടുത്തിയാട്ടം കാണിക്കാതെ നമ്മളെല്ലാവരും, ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് നമുക്ക് റിപ്പോർട്ട് ചെയ്യാന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ സാഹചര്യം ഉണ്ടായാലും ഒരു പക്ഷെ പോകും, അത് സംശയമില്ല. തീർച്ചയായിട്ടും അല്ല, ഒരു പക്ഷെ അങ്ങനെ പോകും. അതിൻ്റെ ഒരു സൂചനയാണ് ഈ പത്രസമ്മേളനം. തീർച്ചയായിട്ടും ഒരു പത്രസമ്മേളനം എന്ന് പറയുന്നത് തന്നെ ഒരു പബ്ലിക് ആക്ടിവിറ്റിയാണ്. അവിടെ ഇന്ന ആൾക്ക് വരാവുള്ളൂ, ഇന്ന ആൾക്ക് വരാൻ പാടില്ല എന്ന് പറയുന്നത് പോലും ശരിയല്ല. അതിനുവേണ്ടി പ്രത്യേക അനുവാദം വേണം എന്ന് പറയുന്നത് ശരിയല്ല. ഒരു സമ്മേളനം, ഒരു പൊതുസ്ഥലത്ത് സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് അതിൽ ചില ആൾക്കാർ വരാൻ പാടില്ല, ചിലർ വരണം എന്ന് പറയുന്നത് തന്നെ ഡിസ്ക്രിമിനേഷനാണ്. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേട്ടില്ല. അത് ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് കാത്തിരിക്കാം. തീർച്ചയായിട്ടും ഇപ്പം ഇന്നിപ്പോൾ അദ്ദേഹം എടുത്തു പറഞ്ഞത്, തുടക്കത്തിൽ തന്നെ അദ്ദേഹം 2 ചാനലുകളുടെ പേരെടുത്ത് തന്നെ ഗെറ്റ് ഔട്ട് എന്ന വാക്ക് തന്നെ ഉപയോഗിച്ചു. നിങ്ങളെല്ലാവരും അത് കേട്ടിട്ടുണ്ടാവും. ഇതിനു മുമ്പ് കടക്ക് പുറത്തെന്ന് പറഞ്ഞപ്പോഴും പ്രതീക്ഷിച്ചിട്ടുണ്ട്. ആ രണ്ട് സാഹചര്യമാണ്. നമ്മളൊരു ഒരു യോഗം വിളിച്ച് ഒരു അജണ്ട വെച്ച് ചർച്ച ചെയ്യുന്ന ഒരു യോഗം നടക്കുമ്പോൾ, അത് ഏത് സംഘടനയുടെ ആയിക്കോട്ടെ, സംഘടനയുടെ ആകാം, മറ്റ് സൊസൈറ്റീസിൻ്റെ ആകാം, മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ആകാം, അങ്ങനെ ഒരു അജണ്ട വെച്ച് സംസാരിക്കുന്ന ഒരു മീറ്റിങ്ങിലേക്ക് അത് തുടങ്ങുന്നതിന് മുമ്പ് പത്രക്കാർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയും. ആ മീറ്റിംഗ് തുടങ്ങുന്ന അവസരത്തിൽ നിങ്ങൾക്കറിയാം നമ്മൾ മാറി നിൽക്കാൻ പറയും. കാരണം അജണ്ട വെച്ച് സംസാരിക്കുമ്പോൾ അവിടെ സംസാരിക്കുന്ന കാര്യങ്ങൾ പരസ്യമായിട്ട് സംസാരിക്കേണ്ട കാര്യങ്ങളല്ലല്ലോ. അതിനുള്ള സാവകാശം വേണം, അതിനുള്ള ഡിസിപ്ലിൻ വേണം, അങ്ങനെ ചെയ്യാറുണ്ട്. രണ്ട് സിറ്റുവേഷനാണ്. തീർച്ചയായിട്ടും കേരള ടെലിവിഷൻ ഫെഡറേഷൻ ഒരു സംഘടനയാണ്. അതിൻ്റെ ഭാരവാഹികളുണ്ട്, അതിന് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ ഒരു കമ്മിറ്റി വിളിച്ചു കൂട്ടി അടുത്ത നടപടി ഞങ്ങൾ തീർച്ചയായിട്ടും തീരുമാനിക്കും.